ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നോക്കി, നമ്മുടെ ഫാനൊക്കെ ഇവിടെ ഉണ്ട്. ഈ ഫാൻ പക്ഷേ ഇല്ലേ, രാത്രി ഇറങ്ങുമ്പോഴില്ലേ ഓണാക്കുമ്പോൾ പക്ഷേ ഇല്ലേ 4 തന്നെയാണ് റെഗുലേറ്റർ കിടക്കണത്. അല്ല 5-ലാണ് റെഗുലേറ്റർ കിടക്കണത്. 4 തോന്നുന്നു, 4 കിടക്കണം. എന്നിട്ടും പക്ഷേ രാത്രി ഉറങ്ങുമ്പോൾ ഇത്ര കാറ്റ് കിട്ടുന്നില്ല. ഞാൻ കാണിച്ചത് ഓണാക്കിയിട്ട് നോക്ക്, സ്ലോ ആയിട്ട് കറങ്ങും. അത്രേ ഉള്ളൂ ഈ ഫാൻ്റെ പ്രത്യേകത. കണ്ട് ഇത്ര കറങ്ങുള്ളത് കുറേ കാലമായില്ലേ, പക്ഷെ ചെറിയൊരു കാറ്റൊക്കെ കിട്ടുന്നുണ്ട്. കണ്ടു, ഇത്ര അത് കറങ്ങണില്ല. നമുക്ക് ഓഫാക്കണ്ട. കണ്ടു, അവ നമ്മളിത് രാത്രി ഉറങ്ങാൻ വേണ്ടിയിട്ട് കുറേ കാറ്റ് കിട്ടുന്ന നല്ല ശക്തിയിൽ കാറ്റ് വീശുന്നൊരു ടേബിൾ ഫാൻ വാങ്ങിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ടേബിൾ ഫാനാണ്. പിന്നെ ഇതിൻ്റെ അങ്ങോട്ടും സ്വിങ്ങൊക്കെ മാറ്റാനുള്ളൊരു ബട്ടണൊക്കെ നോക്കിയാൽ എന്താ അടിപൊളി ബട്ടനാണെന്ന് അറിയോ. ആദ്യം ഇങ്ങനത്തെ ബട്ടൺ ആദ്യം ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ നോക്കി ഇവിടുന്ന് ഇങ്ങനെ വലിക്കുന്നതായിരുന്നു. ഇതിങ്ങനെ നോക്കിയാൽ നല്ല എളുപ്പത്തിലായി. കണ്ടു, നമുക്ക് ഈ സ്വിച്ച് ഇങ്ങടാക്കുക ഉണ്ട് സ്വിങ്. പിന്നെ നമ്മുടെ ഇതാണ് പ്രൊഫല്ലർ, ഫാനിൻ്റെ പ്രൊഫല്ലർ. പിന്നെ ഇതൊക്കെയാണ് സംഭവം. 0 1 2 3 3-ലാണെങ്കിൽ ഏറ്റവും കൂടുതൽ കാറ്റ്, 2-ലാണെങ്കിലും എല്ലാത്തിലും ഏറ്റവും കൂടുതൽ കാറ്റ്. 1-ൽ തന്നെ ഇടേണ്ട ആവശ്യമുള്ള കേട്ടോ. നമ്മൾ ഇന്നലെ രാത്രി ഉറങ്ങുമ്പോൾ 1-ലിട്ട് ഇന്നലെയാണ് ഇത് വാങ്ങി സെറ്റ് ചെയ്തത്. പിന്നെ ഇവിടെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെയാണെങ്കിൽ ടൈമർ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓണിലിട്ടിട്ട് മാത്രം സെറ്റ് ചെയ്യണം. നോക്കി ഇത് ഇങ്ങോട്ട് 60-ലേക്ക് ഇപ്പോൾ ആക്കുക. ഉണ്ട് 60-ലേക്ക് ആയവ. അപ്പോൾ പിന്നെ 1 മണിക്കൂർ ഇങ്ങനെ പതുക്കനെ കറങ്ങിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞാൽ അത് ഓഫാകും. അപ്പോൾ അതേ കണ്ടു, 1 മണിക്കൂർ കഴിഞ്ഞ് ഇങ്ങനെ ഓഫാകും. ഈ സാധനം പ്രൊഡ്യൂസ് ചെയ്യും. പിന്നെ ഡിലേ സംഭവം സ്റ്റാൻഡൊക്കെ ഉള്ളോ കടസ്ട്രീം ഫാനാണ്. നമുക്കിങ്ങനെ കുത്തുവന്ന് നോക്കാം. ഇപ്പം നമ്മുടെ വയറെടുക്കുക, വയറ് ഇങ്ങനെ കൊണ്ട് വയ്ക്കണം. എന്നിട്ട് നമ്മൾ സ്വിച്ച് ഓണാക്കുക. നമ്മൾ 1 നല്ല അടിപൊളി കാറ്റാട്ടാ. നല്ല ഉപകാരമുള്ളൊരു ഫാൻ തന്നെയാണ്. കണ്ട്, ഈ ഫാൻ ഇടേണ്ട ആവശ്യമില്ല, മതി. ഓക്കെ, ഇനി നമ്മൾ 2-ലാണ് ഇടുന്നത്. ക്വാളിറ്റിയുള്ള ഫാൻ. നമ്മൾ ഇത്രയും വലിയൊരു ഫാൻ ലോറിയിലാണ് കൊണ്ടുവരുന്നത്. ഓട്ടോ അല്ല, സോറി, ലോറിയിലാണ് കൊണ്ടുവരുന്നത്, ഓട്ടോയിലല്ല. നോക്കാം. 3
ചെയ്തിട്ട് എങ്ങനെ തിരിക്കണ്ട നോക്കാം. നമുക്ക് ഈ സാധനമാണ് ടൈമർ സെറ്റ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ 60, പിന്നെ ഇത് ഓഫ് ചെയ്യണമെങ്കിൽ 0 ഇടാം. അപ്പം എങ്ങനെ ഇപ്പോൾ തിരിക്കണ്ടതെന്നൊന്നും നമുക്കറിയില്ല. അത് കാരണമാണ് നമുക്ക് ചെയ്ത് നോക്കാം. ഇത് ചെയ്യാൻ ഒരുപാട് ശക്തി എടുക്കണം തോന്നുന്നു. പറ്റില്ല. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് കുത്തിപ്പൊളിക്കണ്ട. ഇങ്ങനെ ആക്കിയിട്ട് നമ്മളിത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഓഫ് ചെയ്യാം. ഒരു കാര്യം കൂടി ഉണ്ട്, സ്വിങ്ങിലിടുന്നത് കാണിച്ചില്ല, അത്രേ ഉള്ളൂ. ഈ സ്വിങ്ങിലിട്ടിട്ട് വേണമെങ്കിൽ കാണിച്ചു തരാം. നോക്കാം. കണ്ടിപ്പോൾ സ്വിങ് അല്ല കേട്ടോ, എങ്കിലും റൊട്ടേറ്റ് ചെയ്യണില്ല. നമുക്ക് ഇനി ഇവിടെ എന്താ സ്വിങ് നമുക്ക് ഇപ്പോൾ റൊട്ടേറ്റ് ചെയ്യണേ. ചെയ്യുക, 0 ഓഫാക്കുക. ഇനി വേറെ റൂമിലത്തെ എന്താ സ്ഥിതി കാണിച്ചു തരാം. ഇവിടെയും സെയിം കമ്പനിയുടെ ഫാൻ തന്നെയാണ്. ഇതൊക്കെ പോളർ ഫാനാണ്. പിന്നെ ഇവിടെ പറഞ്ഞ പോലെ AC ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഫാനിൽ 4 നമ്മൾ ഇത് ഓണാക്കി കണ്ട എന്താ ഉണ്ടാവും കേട്ടോ. ഇത് നല്ല ഫാനാണ്, നല്ല സ്പീഡിൽ കറങ്ങുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്കിനി AC വെച്ചിട്ടുണ്ട്, അത് ഇടാം. ഇനി നമുക്ക് റിമോട്ട് എടുത്തിട്ട് AC ഇടാം. അപ്പോൾ ഓൺ. AC ഒക്കെ ഓണായിട്ടാണ്. ഇതേ നമ്മുടെ AC-ലൊക്കെ അടിപൊളി തണുപ്പ് തന്നെയാണ് കിട്ടുന്നത്. നമ്മുടെ വീഡിയോ ഇത്ര തന്നെയുള്ള വീഡിയോ ഒക്കെ കാണൂ. പിന്നെ വേറെ കാര്യം ശ്രദ്ധിക്കണം, പിന്നെ നമ്മൾ ഈ AC ഡയറക്റ്റ് ഓഫ് ആക്കരുത്. നമ്മൾ ആദ്യം റിമോട്ടിൽ ഓഫാക്കിയിട്ട് ഈ സ്വിച്ച് ഓഫ് ആക്കണം. ഡയറക്റ്റ് ഓഫാക്കി AC പെട്ടെന്ന് അടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. പെട്ടെന്നല്ല, നമ്മൾ ഇടയ്ക്ക് ഓഫാക്കാറുണ്ട് കേട്ടോ, അറിയാതെ എന്നിട്ട് ഇതുവരെ അടിച്ചു പോയിട്ടില്ല. ഇത്ര പെട്ടെന്ന് അടിച്ചു പോകില്ല വെച്ചിട്ട് ഡയറക്റ്റ് ഓഫാക്കരുത്. റിമോട്ടിൽ ഓഫാക്കിയിട്ട് മാത്രം ഓഫാക്കണം ഈ സ്വിച്ചും. പിന്നെ കറണ്ട് പോയാലൊക്കെ ഇത് ഓഫാവില്ല, അപ്പോൾ പിന്നെ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇടയ്ക്ക് മാത്രമല്ല ഇത് ഓഫാവുള്ളൂ. നമ്മൾ മനഃപൂർവ്വം ഓഫാക്കിയല്ല കുഴപ്പം, അല്ലെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾക്ക് റിമോട്ടിൽ AC അങ്ങനെ അങ്ങോട്ട് ഓഫ് ചെയ്യാം. ആവണില്ലേ ഗൈസ്, ഇത് റിമോട്ടിൽ ഓഫ് ആവണില്ല. നമുക്ക് ഡയറക്റ്റ് ഓഫ് ആക്കാൻ നോക്കണില്ല, ഡയറക്റ്റ് ഓഫ് ആക്കണില്ല. നമുക്ക് ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇനി നമുക്ക് പിന്നെ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ബൈ.